സമകുൻ സാ സബബുൻ സാ സർബുൻ സാ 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 സിബുദുൻ സി സിദുലുൻ സി സിർബുൻ സി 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 സുബുലുൻ സു സുദുസുൻ സു സുലുബുൻ സു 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 ബിസ്മി ബിസ് ഇസ്മി ഇസ് ജിസ്മി ജിസ് സാ സി സു സമകുൻ സാ സബബുൻ സാ സർബുൻ സാ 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 സിബുദുൻ സി സിദുലുൻ സി സിർബുൻ സി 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 സുബുലുൻ സു സുദുസുൻ സു സുലുബുൻ സു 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 ബിസ്മി ബിസ് ഇസ്മി ഇസ് ജിസ്മി ജിസ് സാ സി സു സമകുൻ സാ സബബുൻ സാ സർബുൻ സാ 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 സിബുദുൻ സി സിദുലുൻ സി സിർബുൻ സി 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 സുബുലുൻ സു സുദുസുൻ സു സുലുബുൻ സു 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 ബിസ്മി ബിസ് ഇസ്മി ഇസ് ജിസ്മി ജിസ് സാ സി സു